ഇന്ന് നമുക്ക് കല്യാണ സദ്യയിലെ അതേ രുചിയിലുള്ള ഒരു കണ്ണൻ ചേമ്പ് അവിയൽ തയ്യാറാക്കാം. അവിയലിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഏത്തയ്ക്ക, ഒരു 4-5 ചുവന്നുള്ളി, ഒരു സവാള, ഒരു കഷ്ണം വെള്ളരി, കുറച്ച് മതി, അതൊരു ചെറിയ പീസ്, പിന്നെ പടവലങ്ങ ഒരു ചെറിയ പീസ്, ഒരു 4-5 പച്ചമുളക്, മുരിങ്ങക്ക ഒരു 1.5 മുറിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് അവിയലിൻ്റെ മെയിൻ സാധനമാണ് കണ്ണൻ ചേമ്പ്, അല്ലെങ്കിൽ ചെറുചേമ്പെന്നൊക്കെ പറയും. പിന്നെ വേണ്ടത് ഒരു ക്യാരറ്റും 2 വെണ്ടയ്ക്ക്. 1/4 കിലോ കണ്ണൻ ചേമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചേന ചേർക്കാം, അത് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, വേണമെന്നവർക്ക് ചേർക്കാവുന്നേ ഉള്ളൂ. ഇനി ഒരു 3-4 അമരപ്പയറും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. എന്തിനാണ് ഇത് പുതിയ ചരുവായതുകൊണ്ട് ഞാൻ അല്ലെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം. പുതിയ എരിവായതുകൊണ്ട് ഇതിലൊന്ന് തേച്ച് പിടിപ്പിച്ചതാണ്. നമുക്കിത് ഓരോന്ന് ഇതിലേക്ക് ഇടാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഒരു ചെറിയ സ്പൂണിനാണ് 1 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കും. നമുക്ക് വെള്ളം ചേർക്കാം. ചേമ്പ് ഇത് തമിഴ്നാട്ടിലെ ചേമ്പ്, അതുകൊണ്ട് നല്ല വേവുണ്ട്. അപ്പോൾ വെള്ളം ഇച്ചിരി കൂടുതലുണ്ടെങ്കിൽ ഈ ചേമ്പ് നമുക്ക് വെന്ത് കിട്ടും. കറിവേപ്പില കുറച്ച് മതി. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇത് വേകുമ്പോഴേക്ക് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ തേങ്ങയുടെ 1 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ ജീരകമുണ്ട്, ഒരു 15 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറിയ ഉള്ളി കൊണ്ടാണ് ഇത്ര എടുത്തത്. ഏറ്റവും അവിയലിന് ടേസ്റ്റ് തരുന്നതാണ് ഈ ചുവന്നുള്ളി. പിന്നെ കറിവേപ്പിലയുണ്ട്, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ അവിയലിൽ ഇച്ചിരി കഷ്ണത്തിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 4-5 പീസ് വെളുത്തുള്ളി ചേർക്കണം, അത് വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം, അരഞ്ഞു പോകരുത്. വെള്ളമൊന്നും വേണ്ട. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ 3/4 വെന്തിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ നമുക്ക് അരപ്പ് ചേർക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഇടാം. ഒന്ന് ഇളക്കി വെക്കാം. ഇനി കണ്ടോ, ഞാനൊരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതായത് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ അവിയലിൻ്റെ പ്രത്യേക ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് തരുന്നത്. ഒരു ഇച്ചിരി കറിവേപ്പിലയും കൊണ്ടിട്ട് നമുക്ക് വെക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ അവിയൽ 3/4 കഴിഞ്ഞ് ഇപ്പോൾ വേഗം അങ്ങനെയല്ല, നമ്മുടെ അവിയൽ പാകമായി. ആ സമയത്ത് നമുക്ക് 1 സ്പൂൺ തൈര്, തൈര് ചേർത്തിട്ട് തിളപ്പിക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. 1 സ്പൂൺ എണ്ണ നമ്മൾ കുറച്ച് ഒഴിച്ചത്, അതുകൊണ്ട് പിന്നെ കുറച്ച് എണ്ണ മതി. ഓക്കെ.